ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ ജാസിം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് കൊല്ലം വരെ പോയായിരുന്നു. അപ്പം കൊല്ലം വരെ പോയപ്പോൾ നമ്മുടെ കൊല്ലം മേള നടക്കുന്ന സമയമായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി കയറിയപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നല്ല അടിപൊളി ബേഡ്സിനെയൊക്കെ കണ്ട്. അതായത് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വിദേശ മോഡൽ ബേഡ്സൊക്കെ. അപ്പോൾ അതിനൊക്കെ കണ്ടോടെ ഞാൻ ഫോൺ എടുത്ത് വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെയും കൂടെ കാണിച്ചു തരാൻ വേണ്ടി. നല്ല അടിപൊളി ബേഡ്സിലാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ ഇതേ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ ആക്കിയിട്ടാൽ ആയിരുന്ന പുതിയ വീഡിയോസിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ ഞാൻ വെച്ച് താമസിപ്പിക്കുന്നത് നമുക്ക് എന്തായാലും വീഡിയോ ഇട്ട് എല്ലാം നല്ല അടിപൊളി ബേഡ്സാണ്. നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള, നമ്മളിതുവരെ കാണാത്ത മോഡൽ ബേഡ്സിലാണ്. ഇതിനെയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ എന്ത് രൂപമാണെന്ന് പോലും അറിയാൻ വയ്യ, ഏത് ഇനമാണെന്ന് പോലും അറിയാൻ വയ്യ. ഇതൊക്കെ നമ്മളെ കോഴികളെ കണക്കിരിക്കുന്നു. പിന്നെ എല്ലാ ബേഡിൻ്റെ മേളിലും അതിൻ്റേതായ പേരുകളും എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പേര് വെച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മളെ കോഴീനെയൊക്കെ കണക്കിരിക്കുന്നു. ഇതൊക്കെ എന്ത് കളർ, വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്ന ഒരു കളർ, നല്ല ഭംഗിയുണ്ട്. തലയൊക്കെ സ്പൈക്ക് കണക്കിരിക്കുന്നു. മയിലിൻ്റെ ഒക്കെ കണക്കത്തെ വാല് പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പേരെന്താ, സിൽവർ ഫീസൻറ്റ്. തല ഏകദേശം കോഴിയുടെ പോലത്തെ തല, അതിന് ഇത് അതേപോലെയൊക്കെ ഇരിക്കുന്നു. ഇതൊക്കെ ഏതെങ്കിലും കിളികളാണെന്ന് പോലും അറിയാൻ വയ്യ. ഫീസൻറ്റ് ഫീമെയിൽ. ഇത് നമ്മുടെ ഗ്രേ പാരറ്റാണ്. നമ്മുടെ മിക്കവർക്കും അറിയാവുന്നൊരു കിളിയായിരിക്കും ഗ്രേ പാരറ്റ്. ഏറ്റവും നല്ലോണം സംസാരിക്കാൻ ശേഷിയുള്ളൊരു കിളിയാണ് ഗ്രേ പാരറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല മെച്യൂർഡ് ആയിട്ടുള്ളൊരു ഗ്രേ പാരറ്റാണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ സൺകൊണൂറാണ്. വലുതായിട്ട് മെച്യൂർഡ് ആകാത്തൊരു സൺകൊണൂറാണെന്ന് തോന്നുന്നു, പക്ഷെ പേരാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്, നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേഡ്, നല്ല കളറൊക്കെ ഉണ്ട്. ഇത് ജാണ്ടിയ കൊണൂറാണ്. നമ്മുടെ കൊണൂറിൻ്റെ ഇനത്തിൽ തന്നെ പറ്റ വേറൊരു കിളിയാണ് ജാണ്ടിയ കൊണൂർ. നല്ല കളറൊക്കെ ഉള്ള നല്ല ബേഡുകളാണ്. പേരാണെന്ന് തോന്നുന്നു ഇവൻ. നമ്മുടെ യെല്ലോ ഷെയ്ഡ് കൊണൂറ്, ഇതും പേരാണെന്ന് തോന്നുന്നു. ഒന്നും വലുതായിട്ട് മെച്യൂർഡ് ആയിട്ടില്ല, മെച്യൂർഡായി വരുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ഗ്രീൻ ഷെഫ് കൊണൂർ. ഇതൊക്കെ പേരാണോ എന്തോ, പക്ഷെ കാണാനൊക്കെ കൊള്ളാം കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും പേര് തിരിച്ചിട്ടിരിക്കുക ഓരോരോ കൂട്ടിലായിട്ട്. ഇത് നമ്മുടെ കോക്ടെയിൽ. ഇത് നമ്മുടെ ആൽബിനോ ആയിട്ട് പേരായ ഏതോ ഒരു കിളിയാണ്. ആൽബിനോയും പേളും കൂടെ ക്രോസ് ആയതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മുടെ സാധാ ലൂട്ടിനാണ് അടിയിരിക്കുന്നത്. അതിനൊക്കെ ആ വൈറ്റ് കോക്ടെയിലിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പേളാണെന്ന് തോന്നുന്നു ഇത് കോക്ടെയിലിൻ്റെ തന്നെ. ഇത് നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല കളർ, ഈ ബ്ലൂ കളർ കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമ്മളങ്ങനെ കാണാത്ത റെയറായിട്ടുള്ളൊരു കളർ, ഈ ബ്ലൂ. ഇതും നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ വേറെ ഏതോ ഇനമാണെന്ന് തോന്നുന്നു. ഇതും വേറെ വേറെ കളർ. ഇതും കാക്കയുടെ കണക്കത്തെ കളർ, വൈറ്റും ബ്ലാക്കും കൂടെ ചേർന്ന കളറ്. എന്തോ ഇത്, റെഡ് ലോറി. പേര് റെഡ് ലോറി. ഇതിനൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്ത് കളർ, റെഡ്, നല്ല ചോര കണക്കത്തെ റെഡ് കളർ. നല്ല വലിയ ബേഡുവാ. അപ്പോൾ അടിപൊളി. മേല് മൊത്തം റെഡ് വന്നിട്ട് ചിറക് രണ്ടും പച്ച കളർ. നല്ല കളർ കോമ്പിനേഷൻ.
ഇത് നമ്മുടെ യെല്ലോ സ്ട്രീക്ക് ലോറി, നമ്മുടെ അപ്പുറത്തുണ്ട് റെഡ് ലോറിയുടെ തന്നെ യെല്ലോ ഷെയ്ഡ് വരുന്നതാണെന്ന് തോന്നുന്നു. യെല്ലോ സ്ട്രീക്ക് ലോറി, എന്തോ പച്ചയും പിന്നെ യെല്ലോ വരയും വരുന്ന ഒരു കളർ, നല്ല കളർ കോമ്പിനേഷൻ. ഇതെന്തോ ഇത് ഓന്ത് പ്ലാസ്റ്റിക് പണിത് വെച്ച കണക്ക് ഇരിക്കുന്നത്, അനങ്ങുന്നില്ല. അത് അടിപൊളി സാധനം. ഇതിനെയൊക്കെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഇതിനെ. നല്ല വലിപ്പമുണ്ട് കേട്ടോ ഇതിന്. വാലിൻ്റെയൊക്കെ നീളം കണ്ട. ഇത്ര നേരമായിട്ട് അത് അനങ്ങിയിട്ടില്ല. ഒത്തിരി നേരം കൊണ്ടേ അത് അങ്ങനെ അനങ്ങാതിരിക്കുക, കണ്ണ് പോലും ചലിക്കുന്നില്ല. നല്ല നല്ല സൈസുണ്ട് ഇതിന്. ഇതിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് പേരറിയായിരുന്നു എന്തുവാണെന്ന്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ, വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം. ഇനി ഇവിടെ നമ്മുടെ ഫിഞ്ചസിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഫിഞ്ച് വൈറ്റ് ബ്ലാക്ക് ഇതൊക്കെ നമ്മൾ കാണുന്ന ഫിഞ്ചസിൻ്റെ വെറൈറ്റീസാണ്. പിന്നെ ഹെലികോപ്റ്റർ ബഡ്ഗീസ്, നമ്മുടെ ഹെലികോപ്റ്റർ ബഡ്ഗീസ് ലവ് ബേർഡിൻ്റെ തന്നെ വേറെ ഇനം. കറക്റ്റ് അതിൻ്റെ ആ ഭംഗി വന്നിട്ടില്ല, വന്നാൽ നല്ല രസമാണ് കാണാൻ. ചിറകൊക്കെ ഹെലികോപ്റ്ററിൻ്റെ ഒരു ഷേപ്പ് പോലത്തെ, ഹെലികോപ്റ്ററിൻ്റെ ഫാൻ കണക്ക് വരും. ഇതും ഫിഞ്ചസിൻ്റെ ഒരു ഇനമാണെന്ന് തോന്നുന്നു. അടുത്തത് നമ്മുടെ ഫിഞ്ചസിൻ്റെ ഇനം തന്നെയാണ്, ഫിഞ്ച്. ഇത് പേരാണെന്ന് തോന്നുന്നു, പേർ അവരെടുത്ത് മാറ്റിയിട്ടിരിക്കുന്നതാണ്. മൈസ്, നമ്മുടെ എലി, കുഞ്ഞ് എലി, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കുഞ്ഞ് എലികൾ. ഇത് വൈറ്റ്, പിന്നെ വൈറ്റും ബ്ലാക്കും വരുന്നൊരു ഷെയ്ഡ്. ഇത് ഉറക്കമാണെന്ന് തോന്നുന്നില്ലാണോ? ചൈനീസ് ഔൾ, ഇതൊക്കെ നമ്മുടെ പ്രാവിൻ്റെ ഇനമാണെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് പ്രാവിൻ്റെ ഇനമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്ത് മോഡൽ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? ഇതൊക്കെ ഇല്ല, നല്ല രസമുണ്ട് കാണാൻ. ലാഹോർ പീജി, ഇതും നല്ല ഭംഗിയുണ്ടാണ്. വൈറ്റും വെള്ളയും കൂടെ ആയിട്ടുള്ളൊരു കളറ്. ജോഡി ജോഡി തിരിച്ച് ഇട്ടിരിക്കും ഓരോ കൂട്ടിലായിട്ട്. നല്ല രസം കാണാൻ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അങ്ങ് വാങ്ങാൻ തോന്നും നമുക്ക്. ബെൽജിയം ഫാൻഡേ, അത് കൊള്ളാം, അടിപൊളി സാധനം. സ്ലാറ്റൻ, ഇതും കൊള്ളാം. എന്തോ ജാക്കോബിൻ ഇന്ത്യ. എൻ്റെ തലയൊക്കെ കണ്ട നമ്മുടെ രാജാനെ റാണീനെ കണക്കിരിക്കുന്നത്. ടീന, ഇതും കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചൊറിച്ചിലായിരുന്നു. മുഖി, പിന്നെ നമുക്ക് കേട്ട് പരിചയമുള്ള പേരാണ് മുഖി എന്നുള്ളത്. മുഖിയുടെ 2 പേര് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഒരു കൂട്ടി തന്നെ 2 പേര് കിടപ്പുണ്ട്. തലയൊക്കെ ഒരു പ്രത്യേകത കാണാൻ അതിൻ്റെ. ബ്യൂട്ടി ഹോമർ ജർമ്മനി, ഇതും കൊള്ളാം, നല്ല രസമുണ്ട്. വൈറ്റ് തലയുണ്ടോ അതിന്? തല കാണാൻ വയ്യ. വൈറ്റ് മേലും മൊത്തം വന്നിട്ട് തലയും വാലും മാത്രം ബ്ലാക്ക്. ഇതും അതിൻ്റെ തന്നെ വേറൊരു ഇനമാണെന്ന് തോന്നുന്നു. 2 പേർ അപ്പുറത്തും ഇപ്പുറത്തേയും വീട്ടിൽ. പൗട്ടർ, അവർ സൈലൻ്റായിട്ട് അനങ്ങാതെ ഇരിക്കുക 2 പേരും. ഡബിൾ ക്രസ്റ്റഡ് ട്രംബ്ലർ, ഇവരും 2 പേരും അനങ്ങാതെ ഇരിക്കും. നല്ല രസമുണ്ട് അതിനെ കാണാൻ. തലയൊക്കെ കണ്ട. എന്ത് ക്രിസ്റ്റൽ അമേരിക്ക, മേലെ കണ്ട നമ്മുടെ ചുരുണ്ട മുടി കണക്കി ഇരിക്കുന്നത്. അടിപൊളി സാധനം. ബൂട്ടൊക്കെ ഉണ്ട്, ചുരുണ്ട ബൂട്ട്. ഹിപ്പിയുടെ തല കണ്ട, തല അകത്ത് പോയിരിക്കുന്നു, നമുക്ക് കാണാൻ പറ്റുന്നില്ല. തല അകത്തോട്ട് കയറിയിരുന്നിട്ട് 2 സൈഡിൽ നിന്ന് ഇങ്ങനെ കൂടെ വന്ന് മറഞ്ഞിരിക്കുന്നു തല. അടിപൊളി സാധനങ്ങൾ. അപ്പോൾ
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.